ഹലോ മച്ചാമാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാനിപ്പോൾ നെതർലാൻഡിലാണ് ഉള്ളത്. നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇന്നലെ എടുത്ത ലോഡ് കൊണ്ടുവന്ന് നെതർലാൻഡിൽ അൺലോഡ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ലോഡ് എടുക്കണ ലോഡിംഗ് പോയിന്റിലോട്ട് പോവുകയാണ്. നമ്മൾ ലോഡ് എടുത്തിട്ട് ലോഡിംഗ് പോയിൻ്റ് നെതർലാൻഡിൽ നിന്ന് തന്നെയാണ്. അവിടെ നിന്ന് ലോഡ് എടുത്തിട്ട് നമ്മൾ ജർമ്മനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിൻ ബ്രോ ആണ് ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നത്. സച്ചിൻ ബ്രോ ഏകദേശം എല്ലാ കാര്യങ്ങളും, പ്രൊസീജിയേഴ്സും എല്ലാം പറഞ്ഞു കൊടുത്തു. റിവേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആളിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സച്ചിൻ ബ്രോ, എല്ലാം സെറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നത്, നമ്മൾ പലർക്കും സംശയമുണ്ട് പുതുതായിട്ട് ഇങ്ങോട്ടേക്ക് യൂറോപ്പിലേക്ക് വരാനിരിക്കുന്ന, നാട്ടിൽ നിന്നും ജി സി സി കൺട്രിയിൽ നിന്നൊക്കെ റിക്രൂട്ട് ചെയ്ത് വരാൻ വേണ്ടിയിരിക്കുന്ന നമ്മുടെ ചങ്ക് മച്ചാന്മാർക്ക്, അവർക്കൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയച്ചു. ഡീസൽ നമ്മുടെ ഫ്യൂവൽ അടിക്കുന്നത് എങ്ങനെയൊക്കെയാണ് ബ്രോ, അവിടെ എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ഫ്യൂവൽ അടിക്കാൻ പോകുന്ന അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വാ. അപ്പോൾ മച്ചാമാരെ, എൻ്റെ കോർഡിനേറ്ററാണ് ഇത്. ഒരു എൻ്റെ, അതായത് നമ്മുടെ ലോജിസ്റ്റിക് മാൻ എന്നൊക്കെ പറയും, ഇത് ലോജിസ്റ്റിക് ഗേൾ എന്ന് പറയണം. ആളൊരു ലേഡിയാണ്, വുമൺ ആണ്. ടെമ്പററി വന്നതാണ്, കാര്യം എൻ്റെ കോർഡിനേറ്റർ നാട്ടിൽ ലീവിന് പോയപ്പോൾ എന്നെ പിന്നെ ഇവളുടെ അണ്ടറിൽ കൊടുത്തിട്ടാണ് പോയത്. ഈ ഒരു വുമൻ്റെ അണ്ടറിൽ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ലോഡിംഗ് കഴിഞ്ഞു. വേണ്ട, ലോഡിംഗ് കഴിഞ്ഞപ്പോൾ അൺലോഡിംഗ് ഫിനിഷ് എന്ന് പറഞ്ഞപ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ തരുന്നത്, വാട്സപ്പ് വഴിയാണ് തരുന്നത്. ഓക്കെ, പലരും പല സിസ്റ്റമാണ് വാട്സപ്പ് വഴി തരും, ചിലപ്പം വൈബർ എന്ന് പറഞ്ഞ് പിന്നെ സോഫ്റ്റ്വെയർ വഴി തരും, അല്ലെന്നുണ്ടെങ്കിൽ ഇൻബിൽട്ട് നമ്മുടെ കമ്പനി തരുന്ന നാവിഗേഷൻ, അതായത് എന്താ പറയുക, ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്, അതിനകത്ത് തരും. അങ്ങനെയൊക്കെ തരും. അപ്പോൾ എനിക്ക് തരുന്നത് ഇങ്ങനെയാണ് തരുന്നത്. പിന്നെ ഇതിപ്പോൾ ഇതാ, എനിക്കിപ്പോൾ ഞാൻ ഡീസൽ കുറവാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഡീസൽ അടിക്കാനുള്ള അഡ്രസ്സ് തന്നിട്ടുണ്ട്. കണ്ടോ, ഫ്യൂവൽ സ്റ്റേഷൻ കാർഡ് IDS എന്നാണ് പറയുന്നത്. ഫ്യൂവൽ സ്റ്റേഷൻ കാർഡ് IDS. IDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ഡീസൽ സർവീസ് എന്നാണ് അതിൻ്റെ അർത്ഥം. IDS അതായത് Q8 എന്ന് പറയും, Q8 പെട്രോൾ പമ്പ് എന്ന് പറയും IDS. ഇത് സാധാരണ നമ്മൾ ഫ്രാൻസ്, ഇറ്റലി, പോളണ്ട്, പിന്നെ ജർമ്മനിയിലും അടിക്കാം നമുക്ക്. പക്ഷേ ഇതുപോലെ ബെൽജിയം, പിന്നെ ലക്സംബർഗ്, ഫ്രാൻസ്, അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ, നെതർലാൻഡ് ഒക്കെ പോകുമ്പോൾ ഈ ഒരു പിന്നെ IDS എന്ന് പറഞ്ഞ കാർഡാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫ്യൂവലിന് വില കുറവായിരിക്കും. പോളണ്ടിലാണ് ഏറ്റവും കൂടുതൽ വില കുറവ്. ഇപ്പോൾ ജർമ്മനിയിൽ അടിക്കാനായിട്ട് നമുക്ക് തന്നിട്ടുള്ള കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇതാണ്. അത് ഓൾറെഡി ഞാൻ പുള്ളിക്കാരനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഡീസൽ അടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ടാങ്ക് പൂൾ എന്ന് പറയുന്ന കാർഡാണ് നമുക്ക് ജർമ്മനിയിൽ അടിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത് കമ്പനി. ഇതുപോലെ ഓരോ ATM കാർഡുകളും തന്നിട്ടുണ്ട് ഓരോ രാജ്യത്ത് നമുക്ക് അടിക്കാനായിട്ട്. ഇത് ഈ ഒരു കാർഡെന്ന് പറയുന്നത് നമുക്ക് സ്പെയിനിൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ്. അതുപോലെ ഇതുപോലെ നമുക്ക് ഒരുപാട് ATM കാർഡുകൾ തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അടിക്കണം. ചില പമ്പുകളെന്ന് പറയുമ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെ ഉണ്ടാവും, വലിയ ഫ്യൂവൽ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സാധാരണ ഗൾഫുകളിലും എല്ലാം ഉള്ള കണക്ക് തന്നെയാണ്. അവിടെ നമുക്ക് അത്യാവശ്യം റെസ്റ്റോറൻറ്റ് ഫെസിലിറ്റി കാര്യങ്ങൾ അത് എല്ലാം ഉണ്ടാവും. നമുക്ക് ചെറിയ ചെറിയ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്താം. വണ്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സാധനം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം, ഒക്കെ നമുക്ക് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഈ ചില പമ്പുകളിലെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ വെറും ഇതുപോലൊരു ഫ്യൂവൽ സ്റ്റേഷൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അവിടെ നമ്മൾ തന്നെ ചെന്ന് പിന്നെ എന്താ പറയുക, കാർഡൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് നമ്മളെ പിന്നൊക്കെ അടിച്ച് കിലോമീറ്ററൊക്കെ അടിച്ച് അതിൻ്റെ പ്രൊസീജിയറാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. പിന്നെ ചില പമ്പുകളിൽ നമുക്കിതുപോലെ ഇത്ര ലിമിറ്റ് ഉണ്ടാവും, അത് നമ്മൾ ഫോർവേഡർ പറയും. ഇത്ര ലിറ്ററിൽ കൂടുതൽ അടിക്കാൻ പാടില്ല എന്ന് പറയും. അവർ കാർഡ് ഓൾറെഡി ലോക്ക് ചെയ്ത് വയ്ക്കും. അത്ര ലിറ്റർ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കാർഡ് ലോക്കാവും. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഇപ്പോൾ എനിക്ക് തന്നിട്ടുള്ളത് IDS. ഞാൻ ഇവിടെ വന്നപ്പോൾ ചോദിച്ച്, നെതർലാൻഡിൽ എത്തിയപ്പോൾ ചോദിച്ചു, കാരണം നെതർലാൻഡിൽ നമുക്ക് ഈ IDS എന്ന് പറയുന്ന പമ്പിൽ നിന്ന് നമുക്ക് അവർ അക്സസ് തരും, അടിക്കാൻ പറയും. അപ്പോൾ അതാ എനിക്ക് തന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്യൂവൽ സ്റ്റേഷൻ കാർഡ് IDS, അതിൻ്റെ താഴെ എഴുതിയേക്കണ ലോഡിംഗ് ടുഡേ, ഡെലിവറി മൺഡേ. ഈ ഒരു കോർഡിനേറ്റ്സ് നമ്മുടെ നമ്മളെ ഈ കോർഡിനേറ്റ്സ് നമ്പർ എന്ന് പറയും. നമ്മളിവിടെ ട്രക്ക് ഡ്രൈവേഴ്സ് അങ്ങനെയാണ് പോകുന്നത്. അത് ഇതിനെ കുറിച്ചിട്ട് എന്താണ് കോർഡിനേറ്റ്സ് നമ്പർ, എന്താണ് മാപ്പ് എന്നൊക്കെ അറിയണമെന്നുള്ളവർ, ഞാൻ വെരി ഇമ്പോർട്ടൻറ്റ് പിന്നെ എന്നും പറഞ്ഞ് മാപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇതിൽ നോർത്ത് നമ്പറും ഉണ്ട്, അതുപോലെ ഈസ്റ്റ് നമ്പറും ഉണ്ട്. ഇത് ലോഡിംഗ് ഡീറ്റെയിലും അൺലോഡിംഗ് നമ്പറുമാണ് തന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ നമുക്ക് രണ്ട് നാവിഗേഷനുണ്ട്.
ഒന്നിൽ പിന്നെ ഞാൻ ഈ ലോഡിംഗ് പോയിന്റിൻ്റെ ജി പി എസ് നമ്പർ അടിച്ചു, പിന്നെ ആണ്ടാ ജി പി എസ് ലോഡിംഗ് ഈ 51.94425 തുടങ്ങുന്ന നമ്പർ അടിച്ചു. ഒന്നിൽ നമ്മുടെ ഡെലിവറി, അതായത് നമ്മൾ സോറി നമ്മുടെ ഫ്യൂവൽ സ്റ്റേഷൻ്റെ എന്താ ഫ്യൂവൽ സ്റ്റേഷൻ കാർഡ് ഐ ഡി എസ് ഇത് നമ്മൾ ഓണാക്കുമ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് ജി പി എസ് 51.9136 ഈ സാധനം അടിച്ചു. അപ്പോൾ നമ്മുടെ ഫ്യൂവൽ സ്റ്റേഷനിലേക്ക് എത്ര കിലോമീറ്റർ കാണിക്കുന്ന കേട്ടോ, 67 കിലോമീറ്റർ ഫ്യൂവൽ സ്റ്റേഷനിലേക്കുണ്ട്, 76 കിലോമീറ്റർ നമ്മളെ ഡെലിവറി പോയിന്റിലേക്കുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം, ബാക്കി കാര്യങ്ങൾ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഫ്യൂവൽ അടിക്കേണ്ടത്. ഇത് നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഓടിക്കുന്ന വോൾവോ 500 €6 എന്ന് പറയുന്ന വണ്ടിയാണ്. അതിൽ നമുക്കിപ്പോൾ 2 ഡീസൽ ടാങ്ക്, ഒരെണ്ണം മേൻ വണ്ടിയിലുള്ളതും ഒരെണ്ണം അഡീഷണൽ കമ്പനി ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ റൈറ്റ് സൈഡിൽ അഡീഷണൽ ടാങ്ക് ഡീസൽ ടാങ്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ബ്ലൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ആഡ് ബ്ലൂ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണിക്കും ആഡ് ബ്ലൂ കുറവാണെങ്കിൽ, അപ്പോൾ അത് നമ്മൾ ഫില്ല് ചെയ്യണം. അത് നമുക്ക് ഡീസൽ അടിക്കുന്നിടത്ത് തന്നെ അടിക്കാൻ പറ്റും. ചില വണ്ടികളിൽ ആഡ് ബ്ലൂ കുറച്ച് അധികം ചിലവാകും, ചില വണ്ടികളിൽ ചിലവ് കുറവാണ്, എൻ്റെ വണ്ടിയിൽ ചിലവ് കുറവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീസൽ മാത്രം അടിക്കും. ഓക്കെ, അപ്പം പിന്നെ ഇനി ഗ്യാസിൽ ഓടുന്ന വണ്ടികളുണ്ട്, രണ്ട് സൈഡിലും ഗ്യാസിൻ്റെ ടാങ്ക് ആയിരിക്കും. അത് ഗ്യാസ് അവിടെ ആ വണ്ടികളിൽ നമുക്ക് ആഡ് ബ്ലൂ വേണ്ട. ഓക്കെ, ഗ്യാസ് മാത്രം നമ്മൾ അടിച്ചു പോകും. ഇപ്പം നമ്മുടെ വണ്ടി ഡീസൽ വിത്ത് ആഡ് ബ്ലൂ ആണ്. ആഡ് ബ്ലൂ എൻ്റെ കൈ, നമ്മൾ ആഡ് ബ്ലൂ എത്ര ലെവലുണ്ട് കേട്ടോ, ഹാഫ് ടാങ്ക് ഉണ്ടോ, ഹാഫ് ടാങ്കിന് മേലെ ഉണ്ടോ? അപ്പോൾ ആഡ് ബ്ലൂ അടിക്കുന്നില്ല, നമ്മൾ ഡീസൽ മാത്രമേ അടിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തോ, പോവാം. അപ്പോൾ സച്ചേട്ടൻ മൺഡേ മുതൽ ഒറ്റയ്ക്ക് യൂറോപ്പ് മുഴുവൻ ഇങ്ങനെ പറന്ന് നടക്കാൻ പോവുകയാണ് മച്ചാമാരെ. നമ്മളെല്ലാം ഒരു ഡ്രീം പോലെ ആളും ഇങ്ങനെ നമ്മുടെ ട്രക്കിങ്ങിലോട്ട് കയറി. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം. ആൾക്ക് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും പ്രൊസീജിയേഴ്സും എല്ലാം പറഞ്ഞു കൊടുത്തു. പോട്ടെ പോട്ടെ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രൈഡേ എന്താ പറയുക മിക്ക കമ്പനികളും ഉച്ചയ്ക്ക് ക്ലോസ് ആവും. അപ്പോൾ നമുക്ക് ഒരു ടൈമിംഗ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, 3 മണിക്ക് മുമ്പേ ലോഡ് എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം സമയം എത്ര ആയിട്ടെ, ഇപ്പം 11.5. ഓക്കെ, അപ്പോൾ നമ്മളൊരു 67 കിലോമീറ്റർ, നമ്മളിപ്പോൾ ഒരു എന്താ പറയുക ഒരു 12.5 നമ്മളവിടെ എത്തും. ഒരു 1.5 മണിക്കൂർ ഡീസൽ അടിക്കാൻ കൂട്ടാം, ഒരു 1 മണിയാവും. എന്നാലും അടുത്ത് നമ്മൾ തൊട്ടടുത്താണ്, 10 കിലോമീറ്റർ ഉള്ളു. ഒരു 1.5 മണിയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ എത്തും. പിന്നെ അവിടെ നിന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം എത്ര കിലോമീറ്റർ ടോട്ടലുണ്ട്. മൺഡേ ആണ് നമുക്ക് ഡെലിവറി പിന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. അപ്പോൾ ശനിയാഴ്ച ജർമ്മനിയിൽ രാവിലെ, ഇപ്പോൾ ഈ അടുത്തായിട്ട് വന്നതാണത്. ഓക്കെ, മുമ്പൊന്നും ഇല്ലായിരുന്നു. മുമ്പൊക്കെ നമുക്ക് ഡ്രൈവിംഗ് ടൈം ഉണ്ടെങ്കിൽ ശനിയാഴ്ചയും ഡ്രൈവ് ചെയ്യായിരുന്നു, ഞായറാഴ്ച പിന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ അടുത്തായിട്ട് വന്നതാണ്. ശനിയാഴ്ച ജർമ്മനിയിൽ രാവിലെ 7 മണി മുതൽ ഈവനിങ് 8 മണി വരെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് 8 മണിക്ക് എടുത്ത് രാത്രി 12 മണി വരെ ഓടാം. അതായത് ഞായറാഴ്ച തുടങ്ങുമ്പോൾ വീണ്ടും ബാൻ സ്റ്റാർട്ട് ആവും. ഓക്കെ, പിന്നെ ശനിയാഴ്ച ഓടാൻ പറ്റാത്ത മറ്റ് രാജ്യങ്ങളുണ്ട്. ഓസ്ട്രിയയിലൊന്നും ഓടാൻ പറ്റില്ല, അതുപോലെ ടൈമിംഗ് ഉണ്ട്, ആ ടൈം കഴിഞ്ഞാൽ ഓടാൻ പറ്റില്ല. പോട്ടെ പോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മച്ചാമാരെ. അപ്പോൾ ഈ ഫ്യൂവലൊക്കെ അടിക്കുന്നത് നമ്മൾ തന്നെയാണ് അടിക്കുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, ചില കോർഡിനേറ്റർമാർക്കോ ചില ഫോർവേഡേഴ്സ് പറയും ഡീസലൊക്കെ അടിക്കാറുള്ളത് നിങ്ങൾക്ക് ഓരോരോ രാജ്യത്ത് ഓരോരോ എ ടി എം കാർഡ് തന്നിട്ടുണ്ടല്ലോ, ആ എ ടി എം കാർഡ് പിന്നെ എൻ്റെ ഫ്യൂവൽ സ്റ്റേഷൻ എവിടെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പോകുന്ന റൂട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ മാനുവലായിട്ട് നോക്കി അതിൻ്റെ ജി പി എസ് നമ്പറൊക്കെ എടുത്ത് പോയി അടിക്കണമെന്ന് ചില കോർഡിനേറ്റർമാർ നമ്മളുടെ അടുത്ത് പറയും. അപ്പോൾ നമ്മളിവിടെ യൂറോപ്പിൽ പുതിയ ആൾക്കാരാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ബിഗിനേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില മുട പിടിച്ചവന്മാരൊക്കെ ഉണ്ട് അങ്ങനെ പറയും. അപ്പോൾ അതും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാന്നുള്ള കാര്യമേ ഉള്ളൂ. അതിന് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് എന്താ പറയുക മാനുവലായിട്ട് ഡീസൽ ടാങ്ക് അടിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെടുത്തെങ്കിലും, നീ ഡ്രൈവറല്ലേ നിനക്ക് അക്സസ് ഉണ്ടല്ലോ, നീ എന്നെ കണ്ടുപിടിച്ച് എവിടെ നിന്ന് വെച്ചാൽ അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെ കണ്ടുപിടിക്കാൻ വേണം, അതാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ മാറി നമ്മൾ എവിടെയെങ്കിലും പോയി ഇപ്പം പമ്പിൻ്റെ ലൊക്കേഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന റൂട്ടിൽ നിന്ന് മാറി 20-50 കിലോമീറ്റർ മാറിയൊക്കെ നമ്മൾ പോയി അടിച്ചാൽ നീ എന്തിനാണ് അവിടെ പോയി അടിച്ചതെന്നും ചോദിക്കും, മനസ്സിലായില്ലേ?
ഇതൊക്കെ ചില മെന പിടിച്ച കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സ്ട്രെസ് ഫ്രീ ലൈഫാണ് യൂറോപ്പിൽ. മനസ്സിലായോ ബ്രോ? മനസ്സിലായോ മച്ചാമാരെ? അപ്പോൾ അങ്ങനെയാണ്, നമുക്കൊരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ആദ്യമായിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ പിന്നെ റെസിഡൻസ് കാർഡ്, ടി ആർ സി കാർഡ്, നമ്മുടെ ലൈസൻസൊക്കെ നമ്മൾ കൺവേർട്ട് ചെയ്ത് യൂറോപ്യൻ യൂണിയൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നവരെ ചിലവരെ നമ്മളിങ്ങനെ ചൊറിയാറുണ്ട്. അതൊക്കെ നമ്മൾ സഹിച്ച് നിൽക്കുക, ഒരു നാൾ വന്നതായിടും എന്ന് പറഞ്ഞ പോലെ. നമ്മൾ പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് ആരും അങ്ങനെ ഒന്നും എന്താ പറയുക ഇത് ചെയ്യില്ല, അങ്ങനെ ഉള്ളവർ. ഓക്കെ, വളരെ റെയറാണ്, എനിക്ക് അങ്ങനെ ഉള്ളവരെ ഇതുവരെ കിട്ടിയിട്ടില്ല ചേട്ടാ. കിട്ടെങ്കിൽ നമ്മൾ കട്ടക്ക് സംസാരിച്ചിരുന്നു. മുമ്പ് നമ്മളിതുപോലെ ആദ്യം വന്നപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വന്നപ്പോൾ കുറേ നമ്മൾ ക്ഷമിച്ചും കണ്ടൊക്കെ നിന്നു. കാര്യം നമ്മളെ ലക്ഷ്യം എന്തായിരുന്നു? ലൈസൻസ്, റെസിഡൻസ് കാർഡ്, പിന്നെ ഈ പറഞ്ഞ പോലെ ട്രക്കിംഗ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന മാറ്ററിൽ നിന്ന് മാറിപ്പോയി, പക്ഷെ ഇതിലേക്ക് വരാം. നമ്മുടെ മാനുവലായിട്ട് ജി പിന്നെ ഇപ്പോൾ ഞാൻ ഓടുന്ന, ഫോർ എക്സാമ്പിൾ, എൻ്റെ കമ്പനി ജർമ്മനിയിൽ നിന്ന് അടിക്കാൻ പറഞ്ഞിട്ടുള്ളത് ടാങ്ക് പൂൾ 24 എന്ന് പറയുന്ന എ ടി എം കാർഡാണ്. അതിൻ്റെ പമ്പ് നമ്മൾ ഓട്ടത്തിൽ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. മറ്റേ ഈ പറഞ്ഞ പോലെ പിന്നെ ഫ്രാൻസ്, ബെൽജിയം, നെതർലാൻഡ്, ലക്സംബർഗ് അങ്ങനെയൊക്കെ തുടങ്ങിയ രാജ്യങ്ങളിൽ നമ്മൾ നേരെ പോകും അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ തന്നെ ഈ IDS എന്ന് പറയുന്ന പമ്പാണ് നമുക്ക് തന്നേക്കണം. അപ്പോൾ ഇൻ്റർനാഷണൽ ഡീസൽ സർവീസ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ എങ്ങനെ കണ്ടുപിടിക്കും എന്നാണ് നമ്മൾ നോക്കാനുള്ളത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ മാപ്പ് ഓൺ ആക്കുക. ഗൂഗിൾ മാപ്പ് ഓൺ ആക്കിയ ശേഷം ഇവിടെ സെർച്ച്, അവിടെ നിയർ Q8, കൈ പറയലോ വെച്ചാൽ മതി. Q8 ആണ്ടാ, നിയർ Q8 ഫ്യൂവൽ സ്റ്റേഷനാണ് ഞാൻ അടിക്കാൻ വന്നത്. ഈ Q8 എന്ന് പറഞ്ഞാൽ IDS, ഇന്റർനാഷണൽ ഡീസൽ സർവീസ് കാണിക്കണുണ്ടോ. അപ്പൊ Q8C ലൊക്കേഷൻസ് എന്നും പറഞ്ഞ് കാണിച്ചു. നമ്മളിനി അത് ഇതാ നേരെ ഓണാക്കുന്നു, ലൊക്കേഷൻസ് നോക്കുവാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ വരും. വേണ്ട, ഈ കാണിക്കുന്നതെല്ലാം ലൊക്കേഷൻസാണ്. അപ്പം നമ്മൾ ഇത് കണ്ട, ഇതിൽ സച്ചേട്ടാ ഇത് കണ്ട, ഇതിൽ ഈ കൊടുത്തേക്കുന്ന എല്ലാം ഓരോ പമ്പിലും ഓരോ റേറ്റാണ്. ഓൺലൈനിലുള്ള റേറ്റ്, ഒരു പമ്പിൽ 1 ലിറ്ററിന് 1.77 യൂറോ, ഒരു പമ്പിൽ 1.77 യൂറോ, 1.69 യൂറോ, 6.8 യൂറോ. ചിലപ്പോഴൊക്കെ നമ്മൾ Q8 ലൊക്കേഷൻ നമുക്ക് എളുപ്പത്തിന് ഫ്യൂവല് പിന്നെ എന്താ റിസർവ് ആകുമ്പോൾ നമ്മൾ തന്നെ അടിക്കട്ടാന്ന് നമ്മുടെ ഫോർവേഡറെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ പറയും അവിടെ നിന്ന് അടിക്കണ്ട, തൊട്ടപ്പുറത്ത് മാറിയുള്ള പമ്പിൽ പോയി അടിക്കാൻ പറയും അവർ. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, ഇവൻ എന്തിനാ ഹൈവേയുടെ സൈഡിൽ ഉണ്ടായിരുന്ന പിന്നെ ഫ്യൂവലിൻ്റെ പമ്പിൻ്റെ ലൊക്കേഷൻ തരാതെ കുറച്ച് അപ്പുറത്ത് അങ്ങ് ഉള്ളിലോട്ട് 10 കിലോമീറ്റർ മാറി എന്ത് തന്നെയെന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കാര്യം, റേറ്റ് അവിടെ കുറവായിരിക്കും, 2 സെൻറ്റ് 3 സെൻറ്റൊക്കെ അവിടെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ Q8 ലൊക്കേഷൻ അടിച്ചു, Q8 ലൊക്കേഷൻ അടിച്ചു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബലൂൺ കണക്ക് ഇങ്ങനെ വന്നു, അതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന റൂട്ടിൽ എവിടെയാണ് ഈ സാധനം ഉള്ളതെന്ന് നോക്കണം. അത് നമ്മൾ സൂം ഔട്ട് ചെയ്ത് ഓടിക്കണം. സൂം ഔട്ട് ചെയ്ത് നമ്മൾ നോക്കണം. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് 13 കിലോമീറ്റർ സ്ട്രൈറ്റ് റോഡ് നമുക്ക് വരെയാണ്. അപ്പോൾ 13 കിലോമീറ്റർ നമ്മൾ ഈ കാണുന്ന ബ്ലൂ പോയിന്റ് കണ്ടോ ചേട്ടാ, ഈ പോയിന്റ് ബ്ലൂ പോയിന്റ് കണ്ടോ, ആ ബ്ലൂ പോയിന്റ് ആണ് നമ്മളിപ്പോൾ ഉള്ളത്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന ആ റോഡാണ് A7 A70 എന്നുള്ള റോഡ്. അതിനിടയ്ക്ക് ലൊക്കേഷൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം നമ്മൾ സൂം ഔട്ട് ചെയ്തിട്ട്. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേറെ ഒരു ലൊക്കേഷനിൽ കൂടെയാണ് മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനടുത്തൊന്നും പമ്പില്ല. അപ്പം നമ്മൾ ഈ കാണുന്ന ഫ്യൂവൽ സ്റ്റേഷൻ്റെയൊക്കെ അടുത്ത് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ ആ റോഡിൽ നമ്മൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കാ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരു ബലൂൺ കാണുന്ന അതിലാണ് നമ്മൾ പോകണമെങ്കിൽ അതിൽ പ്രസ് ചെയ്യുക. ആണോ, അതിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണിക്കും അതിൻ്റെ പോകേണ്ട ഡയറക്ഷൻസ്. 31 മൈൽ, അതായത് 31 മൈൽ മോഡലിലാണ് കാണിക്കുന്നത്, കിലോമീറ്റർ അല്ല. അപ്പോൾ 1.5 വെച്ച് വരും 1 മൈൽ. അപ്പോൾ അവിടെ ഈ ഒത്ത റേറ്റും കൊടുത്തിട്ടുണ്ട്, 1.77. അത് നമ്മൾ തന്നെ മാനുവലായിട്ട് നമുക്ക് എടുക്കാം, ഡയറക്ഷൻസ് എടുത്ത് നമുക്ക് അടിച്ച് പോവാം. ഇതിൻ്റെ GPS നമ്പറും കിട്ടും. ഉണ്ട്, 60 കിലോമീറ്റർ, 60 കിലോമീറ്ററിലാണ് നമുക്ക് പോകാനുള്ള പിന്നെ ഈ IDS പമ്പുള്ളത്. നമുക്കിന് എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവർ തന്ന ലൊക്കേഷനിൽ ടോട്ടൽ? 69 പമ്പിലേക്ക് 60 കിലോമീറ്റർ. ഇതും 60 കിലോമീറ്റർ ഞാൻ എടുത്തത്. അപ്പോൾ ഓൾമോസ്റ്റ് മിക്കവാറും ഇതാവാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് മാനുവലായിട്ട് നമുക്ക് എടുക്കാനും പറ്റും.
ഇനി ഐ ഡി എസിന്റെ കാർഡ് ഉള്ള ലൊക്കേഷൻ നമുക്ക് ജി പി എസ് നമ്പർ നമ്മൾ ഫോർവേഡർ തരും. നമ്മൾ അതുമായിട്ട് ചെല്ലുന്നത് നിൽക്കുന്നത് നമ്മുടെ ജി പി എസ് കൊണ്ട് നിർത്തുന്നത് ചിലപ്പം വേറെ ഏതെങ്കിലും പേരുള്ള പമ്പിലായിരിക്കും. അപ്പം നമുക്ക് ഡൗട്ടാവും, കൺഫ്യൂഷൻ ആവും, അയ്യോ ഇതെന്താണ് ഇങ്ങനെ കൊണ്ട് നിർത്തിയത്, നമുക്ക് നമ്മളത് ഐ ഡി എസ് പമ്പാണല്ലോ എന്നൊരു ഡൗട്ട് വരും. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഇറങ്ങി നോക്കണം, ഇറങ്ങിയത് ഫുള്ള് ഒന്ന് ഇറങ്ങി അവിടെയൊക്കെ കംപ്ലീറ്റ് നോക്കുമ്പോൾ അവിടെ ഈ ഒരുപാട് പിന്നെ ഇപ്പം ഐ ഡി എസ് ടാങ്ക് പൂള് പിന്നെ അതുപോലെ അരൽ അങ്ങനെ കുറേ ഇതുണ്ട് ഫ്യൂൽ സ്റ്റേഷനുകൾ, അതിൻ്റെ എല്ലാത്തിൻ്റെയും കാർഡ് അക്സസ് ഉണ്ടാവും ആ പമ്പിൽ. അതിൽ നമ്മുടെ ഐ ഡി എസ് ഏത് എത്ര നമ്പർ പിന്നെ എത്ര നമ്പർ നമ്മൾ ഫ്യൂൽ അടിക്കുന്ന സാധനമല്ലേ അവിടെയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അവിടെ കൊണ്ടുപോയി വണ്ടി കയറ്റി അടിക്കണം. ഓക്കെ ഫ്യൂൽ. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ ഫ്യൂൽ അടിക്കുന്നിടത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. പിന്നെ ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ എങ്ങനെയാണ് കയറുന്നത്, എങ്ങനെയാണ് നമ്മൾ വണ്ടി ഇടുന്നത്, എങ്ങനെയാണ് നമ്മൾ അടിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഫ്യൂൽ സ്റ്റേഷനിൽ എത്തിയ ശേഷം പറയാം. ഓക്കെ മച്ചാമാരെ, എന്താ പറയുക, പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ തോന്നും. വെരി വളരെ സിമ്പിളാണ്, ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് യൂറോപ്പാണ്, ഇവിടെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരാദ്യം പറഞ്ഞ് മനസ്സിലാക്കി തരും, അവർക്കറിയാം, അങ്ങനെയുള്ള മൈൻഡാണ്. ഞാൻ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് എന്ന് പറയുമ്പോൾ നിരവധി റൂട്ടുകളുണ്ടാവും. അപ്പോൾ ഈ യൂറോപ്യൻസ് എന്ന് പറയുമ്പോൾ അവരൊരു പ്രത്യേക പിന്നെ എന്താ പറയുക, ഒരു അവർക്കൊരു പങ്ച്വാലിറ്റി ഉള്ള ഒരു കൃത്യത നിറഞ്ഞ ഒരു ലൈഫാണ് അവരുടെ. ഇത്ര മണിക്ക് എണീക്കും, ഇത്ര മണിക്ക് ഞാൻ ഓഫീസിൽ പോകും, ഇത്ര മണിക്ക് ഉറങ്ങും, പിന്നെ ഇത്ര മണിക്ക് ഞാൻ ഇറങ്ങും, ഇന്ന സ്ഥലത്തു നിന്ന് ഇന്ന ബസ് പിടിക്കും, അതിനുശേഷം ആ ബസ് ചെന്ന് നിൽക്കുന്ന അടുത്ത സ്ഥലത്തു നിന്ന് ട്രാം പിടിക്കും എന്നൊക്കെ അവരൊരു ടൈമിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ബസ്സിൽ ആദ്യമായിട്ടൊക്കെ ഓടുമ്പോൾ നമുക്കിതുപോലെ പഠിക്കാനായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തരും മുൻകൂറായിട്ട്. ഒരാഴ്ച മുന്നേ നമുക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ തരും, ഇന്ന ഇന്ന റൂട്ടുകളാണ് ഓടാവുള്ളത് എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ നമ്പർ അനുസരിച്ച് നമ്മളിങ്ങനെ പഠിക്കും. പിന്നെ കുറേ റൂട്ടുകൾ കുറേ റൂട്ടുകൾ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ കണക്ട് ചെയ്തായിരിക്കും കിടക്കുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് നിൽക്കണം, അതേ റൂട്ട് വഴി തന്നെ നമ്മൾ പോകണം. സ്റ്റോപ്പുകൾ കാണിക്കുന്ന അവിടെ എല്ലാം പാസഞ്ചേഴ്സ് വെയിറ്റ് ചെയ്ത് നിൽക്കും. ചിലപ്പം ട്രാം സ്റ്റോപ്പിൻ്റെ അകത്തൂടെ ആയിരിക്കും ബസ് കയറേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇപ്പോൾ കാറോ അല്ലെങ്കിൽ ട്രക്കോ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപക്ഷെ റൂട്ട് തെറ്റിയാലും നമുക്ക് അടുത്ത റൂട്ടെടുത്ത് ആ ട്രിപ്പ് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണ്, ബസ് സ്റ്റോപ്പ് അവിടെ നിന്നെടുത്ത് മാറ്റി നമ്മളെ സൈഡിൽ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല നമ്മൾ പോണ റോഡ് വഴി. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ പലപ്പോഴും ആദ്യമായിട്ടൊക്കെ കയറുന്ന ആൾക്കാർ നമ്മുടെ മലയാളികളൊക്കെ റൂട്ടൊക്കെ തെറ്റിച്ച് പോകുമ്പോൾ അവർ തിരിച്ച് നമ്മുടെ ഏത് ബസ് ഡിപ്പോയിലാണോ അവിടെ വരുമ്പോൾ അവർ ഇറങ്ങി വന്നിട്ട് അവർക്ക് കാണാമല്ലോ നമ്മളെ വണ്ടി എവിടെയാണ് പോണേന്നുള്ളത്. ഒരാത്തേന് പാസഞ്ചറിൻ്റെ കംപ്ലയിൻറ്റും വന്നതാണ്. അപ്പോൾ അവർ വന്നിട്ട് പറയും, ആ നിങ്ങൾ വഴി തെറ്റിച്ച് ഓടിയല്ലേ, ആ ശരി ഓക്കെ, ഇത് ഞാനിത് മാപ്പ് തരാം, മാനുവലായിട്ട് ഈ മാപ്പ് നോക്കി നിങ്ങൾ ഓടിക്കോളൂ നെക്സ്റ്റ് ടൈം മുതൽ എന്ന് പറയും. അല്ലാതെ നമുക്ക് ഇതുപോലെ ആദ്യമേ തന്നെ ഫൈന് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഈ തെറ്റ് വീണ്ടും ആവർത്തിച്ചാലേ നമുക്ക് പ്രശ്നമായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ പക്ഷേ നമ്മൾ ആ ഒരു എന്താ പറയുക, കറക്റ്റായിട്ട് അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മളത് അതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, പറഞ്ഞ് സംസാരിച്ച് വരുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടും, അവസാനം അവാർഡ് പടമെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇനി 60 കിലോമീറ്റർ ഉണ്ട്. 60 കിലോമീറ്റർ ഇതുപോലെ സംസാരിച്ചുകൊണ്ട് പിന്നെ നുണയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പം പമ്പിനടുത്തെത്താറാകുമ്പോൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. മച്ചാമാരെ, നമ്മൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 4.4 കിലോമീറ്റർ ഉള്ളൂ. അതാണ്ട് ഒരു കപ്പൽ. നമ്മൾ റോട്ടർഡാം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോട്ടർഡാം നമ്മൾ അൺലോഡിംഗ് പോയിന്റിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ? സോറി, ലോഡിംഗ് പോയിന്റ്. 27 കിലോമീറ്റർ. സാധാരണ നമ്മൾ ഈ നമ്മുടെ ലോജിസ്റ്റിക് മാൻമാർ നമുക്ക് ഫ്യൂൽ അടിക്കേണ്ട ജി പി എസ് നമ്പർ, കോർഡിനേറ്റ്സ് നമ്പർ, അഡ്രസ്സ് തരുമ്പോൾ നമ്മൾ ഈ ലോഡിംഗ് അല്ലെങ്കിൽ അൺലോഡിംഗ് പോയിന്റിന് പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങൾ തന്നെയാണ് അവർ തരാറ്. ജസ്റ്റ് ഒന്ന് ഹൈവേ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ഒക്കെ ഉള്ളിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. വലിയൊരു എന്താ പറയുക, ലേക്കാണ്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആണെന്നാണ് തോന്നുന്നത്.
ബാക്കിൽ വണ്ടി ഉണ്ടാന്ന് നോക്കി ചവിട്ടുമ്പോഴത്തേക്ക് പോട്ട് പോട്ട് അവനെ കയറ്റി വിടും. അവൻ നണ്ടറി പറഞ്ഞാണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്. എത്ര ഉണ്ട് ടോട്ടല്? ആ കണ്ട ഇതാണ് നമ്മളെ പമ്പ്. ഇതില് നമുക്ക് കണ്ട ഏറ്റവും മുകളിൽ കണ്ട ടാങ്കോ എന്ന് കൊടുത്തേക്കുന്നത്, അതിന്റെ താഴെ കണ്ട ഡി എസ് അതാണ് നമ്മളെ പമ്പ്. ഡി എസ് കണ്ട ഇതിൽ നിന്ന് വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എത്തുമ്പോൾ നമ്മൾ പമ്പിനടുത്ത് തരാമോ ആദ്യം അവിടെ വെച്ചേക്കണ ഇൻസ്ട്രക്ഷൻസ് വായിക്കണം. നോ എൻട്രി അല്ല, അതാ കണ്ട ആദ്യം വെച്ചേക്കുന്നത് കാറുകൾക്ക് ലെഫ്റ്റ്, അതായത് പി കെ ഡബ്ല്യു ലെഫ്റ്റ്, ട്രക്കുകൾക്ക് റൈറ്റ് എൽ കെ ഡബ്ല്യു. ഇവിടുന്ന് റൈറ്റ് എടുത്ത് അങ്ങനെ പോട്ടെ, റൈറ്റ് എടുത്ത് പോട്ടെ. നമുക്ക് സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് അടിക്കാനായിട്ട്. എപ്പോഴും ഈ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റാ വായിക്കണം. നമുക്ക് നമ്മുടെ സെക്ഷൻ എന്താ ഇതാണ്, ഓക്കെ ഇവിടെയാണ്. ഇതില് ഇനി നോക്കാനുള്ളത് ആഡ് ബ്ലൂ ഏത് സൈഡിലാണ്, പിന്നെ ഡീസൽ ഏത് സൈഡിലാണ് എന്ന് നോക്കണം. ഓക്കെ, ചിലപ്പോൾ രണ്ട് സൈഡിലും രണ്ടും ഉണ്ടാവും, നമുക്ക് രണ്ടും അടിക്കാൻ പറ്റും. ഫ്രണ്ടിലോട്ട് പോയാൽ ഫ്രണ്ടിലോട്ട് ഉണ്ടാ, അവിടെ എഴുതി വെച്ചേക്കണം ഡീസൽ ഓൺലി. ആ എട്ടാം നമ്പർ പാർക്കിംഗിൽ ഇട്ടോ, എവൻ പോയണോ എട്ടിലോ അല്ലെങ്കിൽ ഇതിലോ? ചേട്ടൻ ചേട്ടന് കംഫർട്ട് ആയിട്ടുള്ള എവിടെ വേണോ ഇട്ടോ, ഇതിൽ വേണോ അതിൽ വേണോ, ചേട്ടന് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇട്ടോ. എന്ത് നല്ല വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മൾ പമ്പിരിക്കുന്നത്. പോട്ടെ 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 പോട്ടെ. ഇത് കണ്ട ഇതിനകത്ത് വായിച്ചു നോക്കി, ഇവിടെ 8 ഡീസൽ എന്ന് എഴുതിയിട്ടുണ്ട്, ട്രക്കിന്റെ പടം കൊടുത്തിട്ടുണ്ടാവും ഡീസൽ. ഓക്കെ പോട്ടെ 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 പോട്ടെ. രണ്ട് സൈഡ് നോക്കിയോ, അപ്പുറ സൈഡ് നോക്ക്, നമ്മളെ ഡീസൽ ടാങ്ക് ഇടതുവശത്ത് ടാങ്ക് ഡോർ ഓപ്പൺ ആക്കി നോക്ക്, അതിനടുത്താണോ ലെവൽ കറക്റ്റാ നോക്ക്. ഞാൻ ഇറങ്ങാം വെയിറ്റ്. ആ പുറകിലോട്ട് വാ. വണ്ടി ഓഫ് ചെയ്തിട്ട് ഹാമറിലാക്കണം, അതർ വർക്കിലാക്കണം ടാക്കോ. വണ്ടി ഓഫ് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്യും, കുറച്ച് വെയിറ്റ് ചെയ്യും, അത് ഇനി മാറും കുറച്ച് കഴിയുമ്പോൾ മാറിയാ. ഇനി ഹാമറിലാക്ക്, എന്നിട്ട് ചാവി ഓൺ ആക്കിയിട്ട് കിലോമീറ്റർ എഴുതി വയ്ക്ക്. ചാവി ഓണാക്ക്, ചാവി ഓണാക്കിട്ടെ. ഒരു പേപ്പറിൽ ചേട്ടാ കിലോമീറ്റർ എഴുതിയെടുക്ക്, കിലോമീറ്റർ ഒരു പേപ്പറിൽ എഴുതിയെടുത്തോ. അതുപോലെ നമ്മളിവിടെ എത്തിയ കിലോമീറ്റർ എഴുതിയും വയ്ക്ക്. ഒരു ടിഷ്യൂല് എഴുതിയാലും മതി, ഇതിലെഴുതി ഇതിലെഴുതിക്കോ. എന്നിട്ട് നമ്മുടെ ആ ബോക്സിനകത്തു നിന്ന് നമ്മുടെ ഐ ഡി എസിന്റെ എ ടി എം കാർഡും എടുത്തോണ്ടോ.
record. ഓക്കെ കിലോമീറ്റർ എഴുതിയോ? നമ്മൾ ആ ബോക്സിനകത്ത് നിന്ന് നമ്മുടെ ഇതെടുക്ക് എ ടി എം കാർഡ് എടുത്തിട്ട് വാ ചേട്ടൻ്റെ ഗ്ലൗസ് എടുത്തു. ആ അതിൽ നിന്ന് ഐ ഡി എസ് നമ്മളിപ്പോൾ ഉള്ളത് ഐ ഡി എസിൻ്റെ പമ്പിലാണ്. അപ്പം ഐ ഡി എസിൻ്റെ എ ടി എം കാർഡ് എടുക്ക്. ആ എടുക്ക് ബാ. ആ ഗ്ലൗസ് ഇട്ടോ, ഗ്ലൗസ്. ഇതിപ്പോൾ നമുക്ക് നമ്മളെപ്പോഴും ഡീസൽ അടിക്കുമ്പം ഹെവി വെഹിക്കിൾസിനെ പറയണത് എൽ കെ ഡബ്ല്യു എന്നും ലൈറ്റ് വെഹിക്കിൾസിനെ പറയണത് പി കെ ഡബ്ല്യു എന്നാണ്. അപ്പോൾ ഇവിടെ ഇത് ട്രക്കിൻ്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പടം ഒരിക്കും കൊടുത്തേക്കുന്നത് കാറിൻ്റെയും ട്രക്കിൻ്റെയും. അത് ഓപ്പണാക്ക്. ഓപ്പണാക്കി വെച്ച ശേഷം നമ്മൾ ആദ്യം പോയിട്ട് നമ്മളെ ഇത് ചെയ്യണം. അപ്പം ഇത് നമ്മൾ എട്ടാം നമ്പറിലാണുള്ളത്. ഇത് നോക്കി വയ്ക്കണം, എട്ടാം നമ്പർ. ഇനി നമ്മൾ പോകണം, ഡോർ ക്ലോസ് ചെയ്തോ. ഇതിൽ ഇതാണ് നമ്മുടെ മിഷൻ. ഓക്കെ, ഇതിൽ ആദ്യം നമ്മുടെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണം. ഇപ്പം നെതർലാൻഡാണ് കിടക്കുന്നത്, അത് പ്രസ് ചെയ്തിട്ട് വേണ്ട ഇംഗ്ലീഷ് ആക്കി. ഓക്കെ ഇംഗ്ലീഷ് ആക്കി. ഇനി നമ്മുടെ കാർഡ് ഇത് ചെയ്യണം. ഇവിടെ കാർഡ് വൈഫൈ ആണ്, വൈഫൈ. ആ ഇനി നമ്മൾ ഇവിടെ വേണ്ട, ഇറ്റ് ഈസ് കറൻ്റ്ലി നോട്ട് പോസിബിൾ ടു പ്രിൻ്റ് എ റെസിപ്റ്റ് ഓൺ ദിസ് ടെർമിനൽ. അതായത് റെസിപ്റ്റ് അടിക്കാൻ എടുക്കാൻ പറ്റില്ല, അടിച്ചതിന് ശേഷം, അതാണ് പറയണം. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ കണ്ടിന്യൂ ചെയ്യാം. എന്തരാ വരാത്തത്? ആ കണ്ടിന്യൂ. ഡീസൽ ഡീസൽ ആണോ എന്ന് ചോദിക്കുകയാണ്. ചിലപ്പോൾ ഇവിടെ ആട് ബ്ലൂ ആണെങ്കിൽ ആട് ബ്ലൂ എന്ന് വരും ഡീസൽ. ഓക്കെ ഇനി നമ്മളെ നമ്പർ കൊടുത്ത് ചോദിക്കും. ഏഴാണ്, എട്ടല്ലേ അപ്പുറത്ത്? എട്ടാം നമ്പർ അല്ലേ? അപ്പുറത്ത് പോയി നോക്ക്, ആ ബോക്സ് പോയി നോക്ക്, അടിക്കണ ബോക്സ്. ഇവിടെ എഴുതിയിട്ടുണ്ട്, അതാകണ്ട. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, എട്ട്. അപ്പം അതടിക്കണം, വേഗം വാ. അപ്പോൾ നമ്മൾ എട്ടടിച്ച്, എട്ടടിച്ച്. ഓക്കെ അപ്പം പിൻ നമ്പർ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പിൻ നമ്പർ അടിക്കാൻ പോവുകയാണ്. പിൻ നമ്പർ, പിൻ നമ്പർ അടിച്ചു, ഓക്കെ കൊടുത്തു. ഇനി അടുത്ത ഓഡോമീറ്റർ. ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ അതിലാണ് കിലോമീറ്റർ എഴുതി വെക്കാൻ പറഞ്ഞത്. 540408 നമ്മളിപ്പോഴത്തെ ഓഡോമീറ്റർ. ഓക്കെ ഓക്കെ കൊടുക്കുക. ഇപ്പം അതിൽ പറയും, അടിച്ചോളം പറയും. യു ക്യാൻ നൗ സ്റ്റാർട്ട് ദി ഫില്ലിംഗ് അറ്റ് പമ്പ് 8. ഓക്കെ ഇനി എടുത്ത് അടിച്ചോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് 600 ലിറ്റർ ആണ് തന്നേക്കണ അക്സസ്. അത് ചേട്ടൻ അത് ലോക്കാക്കി വെക്കാൻ പറ്റും, മുകളിൽ കൊണ്ടുവന്നിട്ട്. ആ വരട്ടെ, പയ്യ വരട്ടെ. കളയല്ലേ ഇത്. നമ്മൾ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഭാഗങ്ങളിലൊക്കെ ഡീസലായിട്ട് താഴെ വീഴയോ ഇവിടെയൊക്കെ ഡീസലായി കഴിഞ്ഞാൽ പോലീസിൻ്റെ ഫൈൻ കിട്ടും, താഴെ വീണ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ വണ്ടി വാഷ് ചെയ്യണ സമയത്ത് എല്ലാ വീക്കെൻഡിലും വണ്ടി വാഷ് ചെയ്യുമ്പോൾ ടാങ്കിൻ്റെ ഈ ഭാഗം ക്ലീൻ ചെയ്ത് വയ്ക്കണം കേട്ടോ ചേട്ടാ. അത് ഇരിക്കുന്നില്ല, അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടതായിട്ട് വരും. ഇനി ഇപ്പം ചേട്ടന് കാണാൻ പറ്റുന്നില്ലല്ലോ ഇത് എത്ര ലിറ്ററാണെന്ന്. ഇവിടെ ഡിസ്പ്ലേ ഇല്ല, ഡിസ്പ്ലേ ഇല്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് കോർഡിനേറ്റർ പറയും 200 ലിറ്റർ അടിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ചേട്ടൻ ഇതിങ്ങനെ പമ്പ് ഓട്ടോമാറ്റിക് വെച്ചിട്ട് അവിടെ പോയി നോക്കണം. ഇതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്ന അപ്പുറ സൈഡിലാണ്. നമുക്കിപ്പോൾ പ്രശ്നമില്ല, കാര്യം നമുക്ക് 600 ലിറ്റർ അടിക്കാനുള്ള അക്സസ് ഉണ്ട്. ഇത് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്കാൻ നിൽക്കും, ബാക്കിയുള്ള ഡീസൽ നമ്മൾ അപ്പുറത്തെ ടാങ്കിൽ അടിക്കും. ഓക്കെ വാ, ഞാൻ ഉണ്ടിരുന്നത് ഇവിടെയാണ് കാണിക്കണം കേട്ടോ. ഇത് നമ്മളെ യൂറോ, എത്ര യൂറോയ്ക്കായെന്നുള്ളത്. ഇത് ലിറ്റേഴ്സ്, എത്ര ലിറ്റർ ആയെന്നുള്ളത്. അപ്പോൾ മച്ചാന്മാരെ ഇങ്ങനെയാണ് നമ്മൾ ഡീസൽ അടിക്കുന്ന പ്രൊസീജിയേഴ്സൊക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിപ്പം ഇവിടെ ഈ ടാങ്ക് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്ക് ആ നമ്മൾ ആ വച്ചേക്കുന്ന അത് ഓഫാവും. അപ്പോൾ ബാക്കി ഡീസൽ നമ്മൾ വീണ്ടും പോയിട്ട് ഒന്നേന്ന് കാർഡ് പഞ്ച് ചെയ്തിട്ട് അപ്പുറത്തെ നമ്പർ അടിക്കും. ഇവിടുത്തെ നമ്പർ ഏതാണെന്ന് നോക്കും. ഹായ്, അത് നോക്കിയാണ് വീഡിയോ ഒക്കെ പിടിക്കണം. എന്തോ സംഭവങ്ങളൊക്കെ കേട്ടാ, പൊട്ടനാണെന്ന് മനസ്സിൽ ചിന്തിച്ച് പോയതാ. പക്ഷേ ഇനി ആട് ബ്ലൂ ആണെങ്കിൽ നമ്മൾ ആട് ബ്ലൂ പിന്നെ അടിക്കണ സ്ഥലത്ത് ഇതേപോലെ, അതായത്
ഇപ്പോൾ ഈ ഡീസൽ ഒന്നും കൊടുത്തിട്ടുള്ള പോലെ ആട് ബ്ലൂ നേരിട്ടുണ്ടാവും. ആട് ബ്ലൂവിൻ്റെ ടാങ്ക് അറിയാമല്ലോ, ഇത് രണ്ട് ഇത് ഡീസൽ ടാങ്കാണ്. പിന്നെ ആട് ബ്ലൂ എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തൊരു ടാങ്കുണ്ട്, ചെറിയ ടാങ്ക്. അത് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആട് ബ്ലൂ ഇതുപോലെ തന്നെയാണ്, കാർഡ് സ്വൈപ്പ് ചെയ്യുന്നു, ഏത് പിന്നെ പമ്പിൻ്റെ നമ്പറാണെന്ന് അടിക്കുന്നു, അവിടെ പോയിട്ട് അടിക്കുന്നു. ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഡീസൽ ടാങ്ക്, സെക്കൻഡ് ഡീസൽ ടാങ്ക്. ഓക്കെ, ഇത് നമ്മൾ ആട് ബ്ലൂ. ഈ ഡീസൽ എന്ന് എഴുതി വെച്ചേക്കും പോലെ ആട് ബ്ലൂ, ആട് ബ്ലൂ ആണെങ്കിൽ ആട് ബ്ലൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, നമ്മളത് നോക്കി അടിക്കണം, അത്രേ ഉള്ളൂ. സാധാരണ നമ്മൾ ഈ അടിക്കുന്ന ഡീസൽ അടിക്കുന്ന അവിടെ തന്നെ മറ്റൊരു പോർഷൻ, മറ്റൊരു പിന്നെ സെക്ഷനിൽ ആട് ബ്ലൂ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ ഡീസൽ എന്ന് എഴുതി വെച്ചേക്കും പോലെ ആട് ബ്ലൂ എന്ന് എഴുതിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് കണ്ട, ഈ ഒരു ഫ്യൂൽ സ്റ്റേഷനിൽ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, കഫ്തീരിയ പോലെയൊക്കെ ഫുഡൊക്കെ വേണമെങ്കിൽ മേടിച്ച് കഴിക്കാം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ഈ ഉൾ ഏരിയകളിൽ വെറും ഇതുപോലെ ഈ നമുക്ക് ഡീസൽ മാത്രം അടിക്കാൻ പറ്റുന്ന പമ്പുകളുടെ ആക്സസ് നമുക്ക് തരും ചില സാഹചര്യങ്ങളിൽ. അപ്പോൾ നമുക്ക് അവിടെ എന്താ പറയുക, അവിടെ നമുക്ക് വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഇതുപോലെ മാനുവലായിട്ട് ഈ ഒരു ഇതേ പ്രൊസീജിയർ തന്നെയാണ്. പിന്നെ ചില പമ്പുകളിൽ കിലോമീറ്റർ അടിക്കേണ്ടതായിട്ട് വരില്ല, അത്രമാത്രമേ ഉള്ളൂ. ഈ കിലോമീറ്റർ അടിക്കുക എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ ഓടി പമ്പിലെത്തിയില്ലേ, ആ കിലോമീറ്ററാണ്. അതിപ്പോൾ ഇതിപ്പം IDS പമ്പാണ്. ഇവിടെ നമ്മൾ പിൻ നമ്പറും ലാംഗ്വേജ് സെലക്ട് ചെയ്യാം, പിൻ നമ്പർ അടിക്കാം, അതുപോലെ കിലോമീറ്ററും മസ്റ്റ് അടിക്കണം. പക്ഷേ മറ്റ് ചില പമ്പുകളിൽ കിലോമീറ്റർ അടിക്കണ്ട, നമ്മൾ പിൻ നമ്പർ അടിച്ച് അടിക്കേണ്ട ഏത് പിന്നെ ഇതിൽ നിന്നാണ് ആ പമ്പിൻ്റെ നമ്പറും അടിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്തായി ചേട്ടാ, നിറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? നിറയട്ടെ നിറയട്ടെ. നമ്മൾ ഈ രണ്ട് ടാങ്കൊക്കെ ഉള്ള വണ്ടിയാണെങ്കിലേ ഒരു തവണ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തെ പിന്നെ ഒന്നും നോക്കണ്ട, ചുമ്മാ ഓടിക്കൊണ്ടിരിക്കാം. എടാ 400 to 500 euro ആയി മച്ചാമാരെ, 263 liter ആയി. 500 euro ആയപ്പോഴത്തേക്ക് നാട്ടിൽ 50,000 രൂപ ആയി മച്ചാമാരെ. ഇനി വീണ്ടും ഒരു 50,000 രൂപയ്ക്ക് കൂടെ അടിക്കും നമ്മൾ. 100,000 രൂപയ്ക്ക് പിന്നെ ഡീസൽ മാത്രം അടിക്കുകയാണ് സുഹൃത്തുക്കളെ. 100,000 രൂപയ്ക്കാണ് നിങ്ങളിപ്പോൾ ഡീസൽ അടിക്കാൻ പോണത്, എന്നൊരു ട്രിപ്പ് പോണത് മനസ്സിലായാ? അപ്പൊ എന്തോരം ഉണ്ടാവും അവരുടെ ഏണിങ്സ്? ഇത് 279 liter അല്ലേ ഉള്ളു, നമുക്ക് 10-350 പോവും. ബാക്കി അതിനകത്തോണ്ട് റിസർവ് ആയില്ലാത്തോണ്ട്, റിസർവ് ആണെങ്കിൽ ഏകദേശം റിസർവ് ആയ ഒരു 170-200 kilometer നമ്മൾ ഓടാൻ പറ്റും റിസർവില്. എന്താണോ നിറഞ്ഞ, കൊത്തി നിറക്കി കൊത്തി നിറക്കി. ആ മതി ചേട്ടാ, ബാക്കി അടുത്ത അപ്പുറത്തെ ടാങ്കിൽ അടിക്കാം. നമ്മളിതിലിപ്പോൾ പ്രിന്റ് വരൂലെന്ന് ആദ്യമേ പറഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണം കേട്ടോ, എന്നിട്ട് നമ്മൾ അവർ ചോദിക്കുമ്പോൾ അയച്ചു കൊടുക്കണം പ്രൂഫായിട്ട്. ഫോട്ടോ എടുക്കാം, അപ്പുറത്തുനിന്ന് എടുക്കാം. വാ, ഫോട്ടോ അല്ല നമുക്ക് വീഡിയോ തന്നെ എടുക്കാം. ഉണ്ടാക്കട്ടോ മച്ചാമാരെ, നമ്മൾ 426 liter അടിച്ചിട്ടുണ്ട്, അതായത് 814 euro ആയിട്ടുണ്ട്. ഇനി ബാക്കി അപ്പോൾ നമുക്ക് മൊത്തം 600 liter അക്സസ് ഉണ്ട്, അത് നമ്മൾ അപ്പുറത്തടിക്കും, അപ്പുറത്തെ ടാങ്കിൽ. ചേട്ടാ വണ്ടി കയറ്റിയിട്, ഫ്യൂൽ ടാങ്കിൻ്റെ അടുത്തുനിന്ന് ഒരു സേർട്ട് വിളിക്കണോ? ബാറ്ററി ടാങ്കിൻ്റെ അടുത്താണ് ഡാ തീപ്പെട്ടി വെച്ച് കളിക്കുന്നതെന്ന് പറഞ്ഞു. വലത്താട്ട് പിടിച്ചു പോവാ, വലത്താട്ട്. ഒരു കാര്യം കൂടെ പറയാം,
നമ്മളിത് അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്ത ടാങ്കാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു നോസ് ഇതിന്റെ ഉള്ളിൽ കയറാൻ പാടായതുകൊണ്ട് നമ്മൾ ട്രക്കിന്റെ റിമോട്ട് എടുത്ത് ഫ്രണ്ട് പൊന്തിക്കണം. ട്രക്കിന്റെ റിമോട്ട് ഇടത് സൈഡ്, ഇടത് സൈഡ്. അതായത് ഇങ്ങനെ നോക്കിയോ, നമുക്ക് കാണാൻ പറ്റും. അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ ട്രക്കിന്റെ റിമോട്ട്. അത് ഓണാക്കിട്ട് കയ്യിലെടുക്കുക കേട്ടോ, അത് കയ്യിൽ നിന്ന് എടുത്തുണ്ടോ. എന്നിട്ട് ആ മാനുവലായി താക്കണയിൽ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യും, ഇവിടെ ഇവിടെ ഇതിൽ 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 പ്രസ് ചെയ്തിട്ട് ഇത് പൊന്തിച്ചാണ്. ഇങ്ങോട്ടൊന്ന് നോക്ക്, അതിൻ്റെ ഇത് കറക്റ്റ് അറിയാൻ പറ്റും. കണ്ട പൊന്തടാണ്ട, പൊന്തട്ട് പൊന്തട്ട്. കഴിഞ്ഞ മാക്സിമം ആയ ആ ഓക്കെ മതി. ഇനി നമ്മൾ പഴയതുപോലെ തന്നെ അവിടെ പോയിട്ട് നമ്മളെ കാർഡും കിലോമീറ്ററും ഒക്കെ എടുത്തുണ്ടോ. നമ്പർ 8 കേട്ടോ, 8 ആണ് കേട്ടോ, സെയിം നമ്പറാ 8 8. ആ ഇവിടെ തന്നെ ഉണ്ട് വാ, ഇവിടെ തന്നെ ഉണ്ട് വാ. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാതി ഇംഗ്ലീഷ്. ആ ആദ്യം പ്രിന്റ് റെസിപ്റ്റ് കൊടുത്തു നോക്കാം നമുക്ക്. ഓക്കെ, നേരത്തെ അടിച്ചതിൻ്റെ റെസിപ്റ്റ് ആണ്. ആ നമുക്ക് നമ്മൾ അടിച്ചതിൻ്റെ റെസിപ്റ്റ് ആണിത് കണ്ടോ. ഓക്കെ, ഇതെടുത്ത് കയ്യിൽ വയ്ക്കണം. കമ്പനിക്ക് എല്ലാ മാസവും കൊടുക്കണം അവസാനം ഡേസി ചെല്ലുമ്പോൾ. ഇനി ഒന്നേന്ന് ഇത് ചെയ്യ് ഡീസൽ. അച്ഛാ മാറി, ഈ ഒരു സെക്ഷനിൽ ഡീസൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ആട് ബ്ലൂ ഇത് 8-ആം നമ്പർ. ഇനി പിൻ നമ്പർ അടിച്ചോ. പിൻ നമ്പർ അടിച്ച പാടെ ഇനി വെയിറ്റ് വരും. ഇനി അടുത്ത ഇത് ഓഡോമീറ്റർ, നമ്മളെ കിലോമീറ്റർ. ഇതിൽ നമ്മൾ എഴുതിയിട്ടുണ്ടാവും. ആ ഇവിടെ ഉണ്ട്, ആണ്ട് ഇവിടെ ഉണ്ട്. 54 04 08 54 04 08. ഓക്കെ, ഓടും. വേണ്ട ഏടാ, 8-ആം നമ്പറിൽ അടിച്ചോന്നാണ് പറയണത്. അവരുടെ ലാംഗ്വേജിലാണോ, പക്ഷെ എനിക്ക് മനസ്സിലായി. ചാമ്പിക്കോ, നിശ്ചിത സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കാ പിന്നെ ഇതാവും കേട്ടോ. ഈ ട്രക്കിൻ്റെ ഇത് ഹെഡ് നമ്മൾ പൊന്തിക്കുമ്പോൾ നമ്മൾ കിടക്കുന്ന ബോഡിയുടെ ലെവൽ അനുസരിച്ച് അത് പൊന്തയും താഴെയും ചെയ്യുള്ളൂ. അതിൽ കൂടുതൽ ഹൈറ്റിൽ പൊന്തൂല. ഇത് നിങ്ങൾ താഴെ വീഴാതെ അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കേണ്ടി വരും. നമുക്ക് 600 ലിറ്റർ ആണ് അക്സസ് തന്നിട്ടുള്ളത്. അതിൽ 426 ലിറ്റർ നമ്മൾ അവിടെ അടിച്ച്, ബാക്കി ലിറ്റർ ഇതിൽ അടിക്കാൻ പറ്റുള്ളൂ. അത്ര വർക്ക് ലിറ്ററൊക്കെ അല്ലേ, അത്ര മാറ്റിയില്ലേ. അത് ഞാൻ മാറ്റാം. നമ്മൾ ആദ്യം പുള്ളിക്കാരൻ അത്ര വർക്കിലാക്കിയതിന് ശേഷം രണ്ടാമത് വണ്ടി മൂവ് ആക്കി ഇട്ട ശേഷം അതർ വർക്കിലാക്കാൻ മറന്നുപോയി. അപ്പോൾ വീണ്ടും കണ്ട റെസ്റ്റിൽ പോയിട്ട് ആക്കോ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ മാനുവലായിട്ട് ഈ ഒന്നിൽ പ്രസ് ചെയ്ത്, ഇതെന്ന് വെച്ചാൽ സ്റ്റാൻഡ് ബൈ അറിയാമല്ലോ. ഇതെന്ന് വെച്ചാൽ ഈ രണ്ട് പിന്നെ ഹാമർ, നമ്മൾ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ കൊട്ടുവടി ചിറ്റിയല്ല എന്നൊക്കെ പറയും. എടുത്ത് തലങ്ങനെയും വിലങ്ങനെയും വെച്ചേക്കുന്ന ഒരു സിമ്പിളാണ്. ഓക്കെ, സൈൻ. സോ അല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മച്ചാമാരെ. കൈ അടിക്കണോ, ഞാൻ അടിക്കണോ. മച്ചാമാരെ, അപ്പൊ നമ്മൾ രണ്ടാമത്തെ ടാങ്കിൽ അടിച്ച് ഏകദേശം ആയപ്പോ സ്ലോ ആയില്ലേ. അപ്പൊ നമ്മൾ ലിമിറ്റ് കഴിഞ്ഞു, 600 തന്നിട്ടുള്ളു, 600 ലിറ്ററിന്റെ ലിമിറ്റ്. അതിൽ 426 നമ്മൾ തൊട്ടപ്പുറത്ത് അടിച്ച്, ബാക്കിയുള്ളത് ഈ ഒരു പമ്പിൽ നിന്ന് റൈറ്റ് സൈഡിൽ നമ്മൾ ഇതിലടിച്ച്. ഇത് നമ്മളിത് അടച്ചു വയ്ക്കുന്നു. എന്നിട്ട് ഇതിൻ്റെയും ബില്ലെടുക്കണം പോയിട്ട്. ബില്ല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ എടുത്ത് വയ്ക്കണം കേട്ടോ മച്ചാമാരെ. എന്നിട്ട് കറക്റ്റ് എത്ര ലിറ്റർ അടിച്ചെന്ന് എഴുതി വയ്ക്കണം. മന്ത് എൻഡ് നമ്മൾ എവിടെ നിന്നൊക്കെ ഏതൊക്കെ രാജ്യത്തു നിന്നൊക്കെ ഡീസൽ അടിച്ചെന്നുള്ള ഡീറ്റെയിൽ നമ്മൾ കമ്പനിയെ കാണിക്കണം. അത് സൂപ്പറായിട്ട്, അത് പിന്നെ നമ്മൾ തുടച്ചോളാം. ഇപ്പോൾ കുറച്ചും കൂടി കരവരുതായി. വാ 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 കേട്ടോ, വാ അത് പിന്നെ തുടങ്ങിയാൽ മതി. വാ ബില്ലെടുത്താണ്, ബില്ല് ബില്ല് ഞാൻ നോക്കട്ടെ. നിങ്ങൾ ലാംഗ്വേജ് മാറ്റി, നെതർലാൻഡ് കിടക്കണം, ഇംഗ്ലീഷ് ആക്കി. വാവ് സൂപ്പർ. 8 8 താഴെ റെസിപ്റ്റ് വരും. അപ്പൊ അതിൻ്റെ വന്നിട്ടുണ്ട്, രണ്ടിൻ്റെ റെസിപ്റ്റ് വന്നു. ഇത്രയേ ഉള്ളൂ പണി. ഇനി നിങ്ങൾ വണ്ടി കയറി വണ്ടിയുടെ ട്രക്ക് ലെവൽ റെഡിയാക്കുക ആദ്യം.
ആ പച്ചയാൾ താത്ത മതി. ഓക്കെ സൂപ്പർ. ഇനി നമ്മൾ അടിച്ച ലിറ്റർ ടോട്ടൽ ലിറ്റർ എത്രയാണ് എല്ലാം എഴുതി വയ്ക്കും. മച്ചാമാരെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്റർനാഷണൽ ഓടുന്ന ട്രക്ക് ഡ്രൈവേഴ്സിന്റെ ഡീസൽ അടി ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ. നമ്മുടെ ഈ ഡീസലും ആഡബ്ലും എല്ലാം ഇങ്ങനെ തന്നെയാണ് അടിക്കാറ്. ചിലപ്പോൾ കമ്പനി ചോദിക്കും, പിന്നെ സച്ചിൻ നീ ഫ്രാൻസിൽ നിന്നും ഡീസൽ അടിച്ചിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. 9th അടിച്ചിരുന്നോ, ജർമ്മനിയിൽ നിന്നും അടിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇറ്റലിയിൽ നിന്നും അടിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ യെസ് ഞാൻ അടിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതങ്ങോട്ട് അയച്ചു കൊടുക്കണം. അപ്പം താങ്ക് യു എന്ന് പറയും, ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ മച്ചാമാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ കാര്യമേ ഉള്ളൂ, വലിയ ആനക്കാര്യമൊന്നുമില്ല. ഇതൊക്കെ വളരെ ഈസിയാണ്, ഒന്നും ആലോചിച്ച് അനാവശ്യമായിട്ട് ടെൻഷൻ അടിച്ച് ബി പി കയറ്റാൻ നിൽക്കണ്ട. നമ്മൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ, എന്തെങ്കിലും ഒരു സ്ഥലത്ത് ലോഡ് കയറ്റാനോ അൺലോഡ് ചെയ്യാനോ ഡീസൽ അടിക്കാനോ ഒക്കെ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ മാത്രം ആവില്ല, ആരെങ്കിലും ഒരാളെങ്കിലും കൂടെ കാണും. ചിലപ്പോൾ ആരും ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ മാത്രം നമ്മൾ ആരെങ്കിലും തേടി കണ്ടുപിടിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അവർ ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇംഗ്ലീഷ് അറിഞ്ഞുകൂടെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുക്കുക, മലയാളത്തിൽ പറഞ്ഞിട്ട് അവരുടെ ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവർ കാണിച്ചു തരും. ഒന്ന് രണ്ടാ തവണ ആകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാനും ഇതെല്ലാം അങ്ങനെ തന്നെ പഠിച്ച കാര്യങ്ങളാണ്. എനിക്ക് ഈ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തരാമില്ലായിരുന്നു, എല്ലാ കാര്യങ്ങളും പ്രൊസീജിയേഴ്സും എല്ലാം. പിന്നെ നമ്മൾ ലൈസൻസൊക്കെ എടുക്കുമ്പോൾ പഠിക്കും അല്ലാതെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ മച്ചാന്മാരൊക്കെ വരാൻ നിൽക്കുന്നവർക്കൊക്കെ നമ്മുടെ ചാനൽ വഴി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, വീഡിയോസൊക്കെ കാണാൻ പറയുക. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഓക്കെ ഓക്കെ മച്ചാന്മാരെ.